ഇരുപത് വർഷക്കാലം, രണ്ട് ദശാബ്ദക്കാലം, ഒരു 24-ൽ കൂടുതൽ പ്രഭാഷണം അദ്ദേഹത്തിൻ്റെ ഈ ഹാളിൽ തന്നെ നടന്നിട്ടുണ്ട്. നിങ്ങളിൽ പലരും അത് ശ്രവിച്ചിട്ടുള്ളവരുമാണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് പരിചയപ്പെടുത്തുന്നത് ഒരു ആവശ്യമുള്ള കാര്യമായി ഞാൻ കരുതുന്നില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു വർഷത്തിന് മുൻപ് ദൈവദേശകം എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ഗ്രന്ഥത്തെ അവതരിപ്പിക്കുകയാണ് ഏറ്റവും അവസാനം അദ്ദേഹം ഈ ഹാളിൽ നടത്തിയ പ്രഭാഷണം എന്നാണ് ഞാൻ ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ ഇതിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടുകൂടി മറ്റൊരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീ ഗോപാലകൃഷ്ണൻ സാറിന് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം എങ്ങനെ കൊണ്ടുപോകണം എന്ന് നല്ല ദിശാബോധമുള്ള വ്യക്തിയാണ്. അതിന് യോഗ്യരായ ആളുകളെ കണ്ടെത്തുന്നതിന് അദ്ദേഹത്തിനുള്ള പാഠവും എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ആലപ്പുഴയിൽ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നതിന് കഴിഞ്ഞ 2007-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, 8 കൊല്ലത്തിൽ കൂടുതലായി അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയെ അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് ആലപ്പുഴയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ വളർച്ചയ്ക്ക് വളരെ സഹായകരമായി എന്ന് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. അത് ശ്രീ കെ വി ഗോപാലകൃഷ്ണനാണ് ആ കോർഡിനേറ്റർ, മറ്റൊരു ഗോപാലകൃഷ്ണനാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി അഹോരാത്രം അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന് നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എപ്പോഴും സ്കൂട്ടറിൽ വീട് വീടാന്തരം കയറി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജ് നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുന്നതിനും അവരെ ഈ നമ്മളുടെ സാംസ്കാരിക ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനും അതിനെക്കുറിച്ച് അവർക്ക് താല്പര്യം ജനിപ്പിക്കുന്നതിനുമെല്ലാം ചെയ്യുന്ന സേവനം അതീവ ശ്രദ്ധേയമാണ്. അതിന് ഞാൻ അദ്ദേഹത്തോടുകൂടി നന്ദി പ്രകടിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറിന് ഭാരതീയ സംസ്കാരത്തെ ആര് എവിടെ എതിർത്ത് സംസാരിച്ചാലും വേദങ്ങളെയും ഉപനിഷത്തുകളെയും പരാമർശിച്ചുകൊണ്ട് അതിനെതിരായി ഏതെങ്കിലും ഒരു ലേഖനമോ ഏതെങ്കിലും പ്രസ്താവനയോ വന്നാൽ അദ്ദേഹത്തിൻ്റെ രക്തം ചൂടുപിടിക്കും. അതിനെ എതിർക്കുകയും അത് തെറ്റായിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിന് ഈ ആധുനിക രീതിയിലുള്ള മാധ്യമങ്ങളിൽ കൂടിയും IT ഫീൽഡിലുള്ള ക്രമീകരണങ്ങളിൽ കൂടിയും അതെല്ലാം എല്ലാ ജനങ്ങളിലും എത്തിക്കുന്നതിന്, ലക്ഷക്കണക്കിന് ജനങ്ങളിൽ എത്തിക്കുന്നതിന് അദ്ദേഹം താല്പര്യപ്പെടാറുണ്ട്. അങ്ങനെ ഒരാൾക്ക് ചെയ്യണമെങ്കിൽ തീർച്ചയായും മറ്റു മതങ്ങളുടെ ഗ്രന്ഥങ്ങളെക്കുറിച്ച് നല്ല അവബോധമുണ്ടാകണം. ശ്രീ ഗോപാലകൃഷ്ണൻ സാർ ഭാരതീയ സംസ്കാരത്തിന് നമ്മളുടെ വേദങ്ങളും ഉപനിഷത്തുകളും മറ്റ് പുരാണങ്ങളുമെല്ലാം നല്ലതുപോലെ ഹൃദയസ്ഥമാക്കി അതിനെ ആധികാരികമായി അതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിവുള്ളതുപോലെ തന്നെ മറ്റ് മതങ്ങളുടെ വേദഗ്രന്ഥങ്ങളും ബൈബിൾ അതുപോലെ ഖുറാൻ ഇവയെല്ലാം അദ്ദേഹം വളരെ ശ്രദ്ധയോടെ ഓരോ വരിയും പഠിച്ചതിന് ശേഷമാണ് എതിരായി ഏതെങ്കിലും പരാമർശം വന്നാൽ അതിനെ ഖണ്ഡിക്കുന്നതിനുള്ള കഴിവ് നേടിയിട്ടുള്ളത്. ഞാൻ ഈ അടുത്ത കാലത്ത് പരിചയപ്പെട്ടിട്ടുള്ള ആത്മീയ ഗുരുക്കന്മാരുണ്ട്. സ്വാമി ചിന്മയാനന്ദജിയുടെ ശിഷ്യനായ സ്വാമി തേജോമാനന്ദജി, വള്ളിക്കാവിലമ്മ, ശ്രീ ശ്രീ രവിശങ്കർ, ഇവരെല്ലാം ആത്മീയ ഗുരുക്കളാണ്. അവരെല്ലാം ആത്മീയ പ്രഭാഷണങ്ങളിൽ കൂടി മനുഷ്യ മനസ്സിനെ സംസ്കരിക്കുന്നതിന് ശ്രമിക്കുന്നതിനോ പുറമെ ഡോക്ടർ ഗോപാലകൃഷ്ണൻ ഈ സന്ദേശം ആത്മീയ ഗുരു അല്ലെങ്കിൽ തന്നെ ഈ സന്ദേശം എല്ലാ രാജ്യങ്ങളിലും എത്തിച്ച് നമ്മളുടെ ഭാരതീയ പൈതൃകത്തെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന്, മറ്റ് രാജ്യങ്ങളിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനു കൂടി വളരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് പരാമർശങ്ങൾ, ഒരു ഇൻട്രഡക്ഷൻ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും പറഞ്ഞതാണ്. ഞാൻ ശ്രീ ഗോപാലകൃഷ്ണനെ പ്രഭാഷണത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സ്വാഗതം. എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ ഹൃദയത്തോടുകൂടി പ്രണാമം. ഇന്ന്
ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ 15 വർഷ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പരീക്ഷണം നടത്തുകയാണ്. ഒരു ഫ്ലക്സ് 4 ദിവസം മുമ്പ് അവിടെ വെച്ചു, 4000 പേർക്ക് SMS അയച്ചു, എത്ര പേര് വരുന്നുണ്ടെന്നറിയാം എന്നുള്ളതിനുള്ളൊരു പരീക്ഷണം. വേറെ ഒന്നും ചെയ്തിട്ടില്ല. 1000 നോട്ടീസ് 3 സ്ഥലങ്ങളിൽ അമ്പലങ്ങളിൽ വെച്ചു. വളരെ വളരെ സന്തോഷകരമായിട്ട് ഒരു അനുഭവമാണ്. ഇത്ര മഴയുണ്ടായിട്ടും ഇത്രയും പേര് വരിക. ഇന്നത്തെ ഈ ക്ലാസ് അസാധാരണമാം വിധം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 7 വർഷം ജ്യോതിഷം പഠിക്കാൻ ഭാഗ്യം കിട്ടിയ വ്യക്തി എന്നുള്ള നിലയിലാണ് എൻ്റെ ഈ ക്ലാസ്. ഇങ്ങനൊരു ക്ലാസ് എടുക്കാനുണ്ടായ കാരണം, പാലക്കാട് ജില്ലയിൽ പോയപ്പോഴും പല സ്ഥലങ്ങളിൽ പോയപ്പോഴും 30, 35, 38 വയസ്സായിട്ടുള്ള കുറേ പേര് വന്ന് പറഞ്ഞു, പൊരുത്തമുള്ള ജാതകം കിട്ടണില്ല സാറേ, ഇതുവരെ കല്യാണം നടന്നിട്ടില്ല, ഞങ്ങൾ ആരോടാ പറയുക, അങ്ങനെ ഒന്ന് പറഞ്ഞു. ഒരു സ്ത്രീ മലപ്പുറത്ത് നിലമ്പൂരിരിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് വന്ന് പറഞ്ഞു, സാറേ ഞാൻ കാണിപ്പയ്യൂര് തിരുമേനിയുടെ അടുത്തേക്ക് ഈ മകളുടെ ജാതകവുമായിട്ട് ഞാനും മകളും അച്ഛനും 3 പേരും എൻ്റെ മുമ്പിൽ വന്നിക്കാൻ, അവിടെ പോയി മുറിയിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ തിരുമേനി പറഞ്ഞു, ഈ ജാതകം ചേരില്ല, ഇതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട, നിൽക്കണ്ട, പൊക്കോളൂ എന്ന് പറഞ്ഞു. സാറേ എൻ്റെ കയ്യിലുള്ള ജാതകം തുറന്നുപോലും നോക്കാതെയാണത് ചേരില്ല എന്ന് പറഞ്ഞത്. ഇപ്പം വേദനയോടുകൂടി ഈ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ഇനി ഇവളുടെ ജാതകവും കൊണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങാൻ എനിക്ക് വയ്യ സാറേ, മടുത്തു, മതിയായി എന്ന ആ പെൺകുട്ടിയുടെ മുഖത്ത് അനുഭവപ്പെട്ട ദുഃഖം അത് ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ എന്നും ഇന്നത്തെ ക്ലാസ് 2 നോട്ടീസ് കയ്യിൽ വെച്ചിട്ടാണ്. ജാതകം തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ജാതകത്തിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കല്ലേ, അതിൽ കുറേയൊക്കെ നന്മകൾ നമുക്ക് ഉപയോഗിക്കാം. ജാതകത്തിൽ 12 ഭാവങ്ങളും 9 ഗ്രഹങ്ങളും അതിലെ നല്ല കറക്റ്റ് ടൈമിലാണ് റീസണബിളി ജനനം നടന്നിട്ടുള്ളത് എഴുതിയിരിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് പ്രയോജനപ്പെടുത്താം. പക്ഷേ ഈ പൊരുത്തം നോക്കുന്ന 10 പൊരുത്തം ഒരു തരത്തിലും സയൻറ്റിഫിക് അല്ല, ലോജിക്കൽ അല്ല, റാഷണൽ അല്ല, അത് വെറും കറക്കിക്കുത്താണ്, ഒന്നിനൊന്ന് കോൺട്രഡിക്റ്ററിയാണ്. അത് ശരിക്ക് ഈ 21-ാം നൂറ്റാണ്ടിൽ പൊരുത്തം നോക്കുക എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നതിൽ ഏറ്റവും വലിയൊരു അന്ധവിശ്വാസമാണ്. അത് പരിമിതമായ കുറെ സമയം കൊണ്ട് പദാനുപദം ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരുമ്പോൾ ഒരു യുക്തിവാദിയുടെ ദൃഷ്ടിയിലൂടെ അല്ല ഞാൻ വിവരിക്കുന്നത്. നമ്മുടെ പൈതൃകത്തെ എതിർക്കാനും പുച്ഛിക്കാനും അവഹേളിക്കാനും നിരാകരിക്കാനും ആ ഉദ്ദേശം എനിക്കില്ല. മറിച്ച് എന്തുകൊണ്ടാണ് രാശിപ്പൊരുത്തം എന്നുള്ളത് തെറ്റ്, എന്തുകൊണ്ടാണ് രാശിയാധിപ പൊരുത്തം തെറ്റ്, എന്തുകൊണ്ട് ഗണപൊരുത്തം ശരിയല്ല, യോനിപ്പൊരുത്തം ശരിയല്ല, രജ്ജുപൊരുത്തം ശരിയല്ല, വേദപ്പൊരുത്തം ശരിയല്ല, എന്തുകൊണ്ട് സ്ത്രീ ദീർഘപൊരുത്തം ശരിയല്ല, അത് എന്തുകൊണ്ട് ശരിയല്ല അല്ലെങ്കിൽ ലോജിക്കൽ അല്ല എന്ന് പദാനുപദം വിവരിക്കൽ മാത്രമാണ് എൻ്റെ ജോലി. നിങ്ങൾക്ക് എൻ്റെ ജോലി ഇന്നത്തെ ക്ലാസ്സിലോ. ഇനി ഒന്നുകൂടി വളരെ വ്യക്തമായിട്ട് നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുണ്ട്, മനപ്പൊരുത്തമുണ്ടെങ്കിൽ ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എല്ലാവർക്കും അറിയാവുന്നതാണ് എന്താണറിയോ മനപ്പൊരുത്തം. ആ മനപ്പൊരുത്തം പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. മനപ്പൊരുത്തം എന്ന് പറയുന്നത് ഏതാണ്ട് കറക്റ്റ്
കറക്റ്റായിട്ട് ജനിച്ച സമയമറിയാവുന്ന ഒരു വ്യക്തിയുടെ കംപ്ലീറ്റ് ജാതകം നല്ല ഒരു ജ്യോത്സ്യനെ കൊണ്ട് എഴുതിച്ച്, നല്ല രീതിയിലൊരു ജ്യോത്സ്യനെ കൊണ്ട് എഴുതിച്ച് അത് ചിലപ്പോൾ 3000-4000 രൂപ കൊടുക്കേണ്ടി വരും. അത് കംപ്ലീറ്റ് ജാതകം, 12 ഭാവങ്ങളില് ലഗ്നം 1 ഭാവം, ശരീരം ബാക്കി പ്രകൃതി, 2 കമ്മ്യൂണിക്കേഷൻ, 3 സഹോദരഭാവം, 4 കുടുംബം പൂർവികമായിട്ടുള്ളത്, 5 പുത്രഭാവം, 6 ബിഹേവിയറൽ പാറ്റേൺ, 7 ഭർത്താവ് ഭാര്യ പാർട്ട്ണർ, 8 മൃത്യുഭാവം, 9 പൂർവപുണ്യം പിതൃഭാവം, 10 കർമ്മഭാവം, 11 ആയം ഇൻകം, 12 വ്യയം. ഈ 12 ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങൾ, ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൃഷ്ടി, ഉച്ചം നീചം, സ്വക്ഷേത്രം ശത്രുക്ഷേത്രം മിത്രക്ഷേത്രം, ഇങ്ങനെ എല്ലാം നോക്കിയിട്ട് നല്ല ഒരു ഡോക്ടർ കയ്യിൽ ഡാറ്റ കിട്ടുമ്പോൾ എങ്ങനെയാണോ അതിൽ നിന്ന് അസുഖം മനസ്സിലാക്കുന്നത്, ഞാൻ പറയുന്ന ഏതെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ കൈ ഉയർത്തണം. ഇതൊരു പ്രഭാഷണമല്ല, പ്രസംഗമല്ല. ഇത് കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്ക് ഡയറക്ഷൻ കൊടുക്കാൻ പറ്റുന്നവരാവണം നിങ്ങൾ. ഞാൻ പറയുന്നത് മുഴുവനും പഠിച്ചു മനസ്സിലാക്കണം എന്ന് ഞാൻ പറയണില്ല, കൺക്ലൂഷൻ മനസ്സിലാക്കണം. വീണ്ടും ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കിയിട്ട് മെഗാ ജാതകം അല്ലെങ്കിൽ വളരെ വലിയൊരു ജാതകം എഴുതി, അത് 2-3 ദിവസം എടുക്കും നല്ലൊരു ജ്യോത്സ്യനെ എഴുതി തീർക്കാൻ. അപ്പൊ ആണിൻ്റെ, നിങ്ങളുടെ മകനാണെങ്കിൽ മകന്റെ മെഗാജാതകം, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ അതേപോലെയുള്ള ജാതകം എഴുതിയിട്ട് പെണ്ണിന്റെ ജാതക പുസ്തകം ആണിൻ്റെ കയ്യിലും ആണിൻ്റെ ജാതക പുസ്തകം പെണ്ണിന്റെ കയ്യിലും കൊടുക്കാം. അർത്ഥം മനസ്സിലായി? ആ പെണ്ണിന്റെ ജാതകം കുത്തിയിരുന്ന് വായിച്ചാൽ ആ പെൺകുട്ടിയുടെ ശരിക്ക് കുറേ അധികം കാര്യങ്ങൾ പുസ്തകത്തിൽ നിന്ന് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. ജനന സമയം തർക്കേടില്ലാത്ത വിധത്തിൽ കൃത്യമാണെങ്കിൽ, അപ്പൊ ആൺകുട്ടിക്ക് പെൺകുട്ടിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ ജാതകം പെൺകുട്ടിയുടെ കയ്യിൽ കൊടുത്താൽ ആണിൻ്റെ സ്വഭാവവും മറ്റ് ഈ 12 ഭാവങ്ങളിലൂടെ ഉള്ളത് പെണ്ണിനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വരാൻ പോകുന്ന ഭാര്യയായിട്ട് വരാൻ പോകുന്ന സ്ത്രീയെക്കുറിച്ച് ജാതകത്തിലൂടെ എനിക്ക് കുറേ മനസ്സിലായി. ഈ സ്ത്രീയുടെ ഭർത്താവായിട്ട് വരാൻ പോകുന്ന ആളെക്കുറിച്ച് കുറേയൊക്കെ മനസ്സിലായി. ഈ സ്വഭാവം തമ്മിൽ ചേരുമോ എന്ന് അവരൊരു 1.5 മണിക്കൂറോ 3 മണിക്കൂറോ ഇരുന്ന് ചർച്ച ചെയ്ത് ശരി, ഈ സ്വഭാവം പ്രകൃതിയുള്ള നിങ്ങളെ എനിക്കിഷ്ടമാണ് എന്ന് ഭാര്യയും ഭർത്താവും തമ്മിൽ, ഭാര്യയും ഭർത്താവും ആവാൻ പോകുന്ന സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ജാതകം നോക്കി കിട്ടിയ പുസ്തകം മുഴുവനും വായിച്ച് അതിൽ നിന്ന് എടുക്കുന്ന തീരുമാനത്തിന് പറയുന്ന പേരാണ് മനപ്പൊരുത്തം. വഴിയേ കൂടെ പോകുമ്പോൾ ഒന്ന് കണ്ട് വലത്തെ കണ്ണ് അടച്ച് ഇടത്തെ കണ്ണ് തുറന്നു വെച്ച് ഒന്ന് സൈറ്റടിച്ച് എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറയുന്നതല്ല മനപ്പൊരുത്തം, അതല്ല മനപ്പൊരുത്തം. അടിമുടി ആണിൻ്റെ ജാതകത്തിലൂടെയും പെണ്ണിൻ്റെ ജാതകത്തിലൂടെയും പരസ്പരം അറിഞ്ഞ് ഉൾക്കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ എന്ത് കുറവുകൾ ഉണ്ടെങ്കിലും തയ്യാറാവുന്നു എന്ന് പറയുന്നതാണ് മനപ്പൊരുത്തം. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രായോഗികമാണോ എന്ന് അറിഞ്ഞുകൂടാം. നമ്മുടെ പൂർവികർ ജാതകം ഈ നക്ഷത്ര പൊരുത്തം നോക്കിയിട്ടല്ല ജാതകം വിവാഹം നടത്തിയിരുന്നത്. ശ്രീകൃഷ്ണൻ വിവാഹം കഴിച്ചത് ഈ പൊരുത്തം നോക്കിയിട്ടല്ല. പണ്ട് വിവാഹം നടന്നിരുന്നത് സ്വയംവരമാണ്, പെൺകുട്ടി ചെന്ന് ഒരു ആണിനെ സ്വീകരിക്കുകയാണ്, അതിൽ ഈ പൊരുത്തം നോക്കല് അന്നില്ല. ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറഞ്ഞ് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം ചെറിയ നോട്ടീസ് കയ്യിൽ തന്നിരിക്കുന്നതിൻ്റെ പുറകിലത്തെ വശം നോക്കാം. ശരിക്കും നമ്മുടെ പൂർവികര് 8 രീതിയിലുള്ള പൊരുത്തമാണ് നോക്കിയിരുന്നത്. അത് ഞാൻ വായിക്കാം. വിവാഹ പൊരുത്തത്തിന്
ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്ന എട്ട് പൊരുത്തങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ക്രോഡീകരിച്ചത് ശ്രീനാരായണ ഗുരുദേവനാണ്. ഒന്നാമത്തേത്, ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് തമ്മിൽ പൊരുത്തപ്പെടുമോ? ഒരാൾ വളരെ റിച്ചും മറ്റേയാൾ പൂവറുമാണെങ്കിൽ എന്ത് സംഭവിക്കും നോക്ക്. രണ്ട്, മനസ്സ്. ഒരാൾ വളരെയധികം ദേഷ്യപ്പെടുന്ന ആളും വാശിയും പകയും എല്ലാം വെച്ചുകൊണ്ടിരിക്കുന്ന ആളും മറ്റേയാൾ വളരെ സിമ്പിൾ നല്ല മനസ്സുള്ളവനുമാണെങ്കിൽ ചിന്തിക്കുക. മൂന്ന്, ചിലരുടെ ശീലം, അവർ സ്പോർട്സിൽ വളരെ താല്പര്യമുള്ള ആളായിരിക്കും, മറ്റേയാൾ പ്യുവർലി ആത്മീയതയായിരിക്കും. അപ്പൊ ശീലങ്ങൾ തമ്മിൽ ചേരാതെ ചേരുമോ ചേരാതെ വരുമോ നോക്കുക. കുലം, ഓരോരുത്തർക്കും ഓരോ കുലമഹിമയുണ്ട്. വളരെ ഉയർന്ന കുലത്തിൽ, രാജകുലത്തിൽ ജനിച്ച ഒരാള് വളരെ സാധാരണ കുലത്തിൽ ജനിച്ച ഒരാളും തമ്മിൽ വിവാഹം കഴിച്ചാല് വിവാഹം ഒരു പക്ഷേ ഭംഗിയായിട്ട് നടന്നു എന്ന് വരും. പിന്നീട് നമ്മുടെ കുലത്തിന്റെ മഹിമയും മഹിമയില്ലായ്മയും തമ്മില് ആ വീട്ടിനകത്ത് പ്രശ്നമുണ്ടാകാൻ കാരണമാകരുത്. രൂപം, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഒരു രാജ്യത്ത്, മിഡിൽ ഈസ്റ്റ് രാജ്യത്തിൽ പോകുമ്പോൾ, ഒമാനിൽ പോകുമ്പോൾ, അവിടെ ഞാൻ താമസിക്കുന്ന വീട്ടിലെ വ്യക്തിയുടെ മകള് ലക്ഷ്മി ദേവിയെ പോലെ ബ്യൂട്ടിഫുള്ളാണ്, അത്ര ഹാൻസമാണ്. പക്ഷെ ആ തറവാട്ടിലെ സ്വത്ത് പുറത്തേക്ക് പോകരുത് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്ത ആള് എങ്ങനെയുണ്ടറിയോ? ബാഹുബലി സിനിമയിലെ കാലയവനൻ എന്ന് പറഞ്ഞിട്ട് ഒരുവനില്ലേ, കാലയവനനോ എന്താ ആ പേര് മനസ്സിലാക്കാനും ഒരു പ്രത്യേക ശബ്ദത്തിൽ സംസാരിച്ച് യുദ്ധം ചെയ്യാൻ വരുന്ന ആള്, അയാളെ പോലെയുണ്ട്. ഞാൻ എക്സാഗറേറ്റ് ചെയ്ത് പറയല്ല, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി അതൊരു എക്സാം. രണ്ടും തമ്മിൽ കണ്ടാൽ നെഞ്ചത്ത് നമ്മൾ കൈവയ്ക്കും. ഒറ്റ കാര്യത്തിന് ചെയ്തതാ, അവിടുത്തെ സ്വത്ത് പുറത്തേക്ക് പോകരുത്. അർത്ഥം മനസ്സിലായി? അപ്പൊ രൂപം, ഇത് നിങ്ങൾ ഇന്ന് മുതൽക്ക് ജീവിതത്തിൽ പകർത്താവുന്നതാ. കുറച്ച് നമ്മുടെ പൂർവീകർ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും പ്രചരിപ്പിച്ചിട്ടില്ല. അപ്പോ വ്യക്തിയുടെ രൂപം, നിറം, ഇതെല്ലാം. വിദ്യ, ഞാൻ ഈ കഴിഞ്ഞ മാസം ദുബായിലേക്ക് പോയി. എൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ ഒരു സ്ത്രീ, ഒരു ഭാര്യ ഭർത്താവ് വന്ന് പറയാണ്, എൻ്റെ മകളെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ് സാറേ, അവൾക്ക് ചേരുന്ന ഒരു ജാതകവും കിട്ടാതെ വന്നപ്പോ അവരുടെ ഭാവി ജീവിതമെങ്കിലും നന്നാവട്ടെ എന്ന് പറഞ്ഞ് സ്പെയർ പാർട്സ് പെട്ടിക്കടയിൽ വിൽക്കുന്ന ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. പെട്ടിക്കടയിൽ സ്പെയർ പാർട്സ് വിൽക്കുന്ന ഒരു പയ്യൻ ചാർട്ടേഡ് അക്കൗണ്ടൻസി നല്ല രീതിയിൽ പഠിച്ച പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. എത്ര കാലം അത് പോകും? അപ്പൊ ഓർമ്മിക്കുക, അക്കാഡമിക് ക്വാളിഫിക്കേഷൻ. ഇപ്പൊ രണ്ടുപേരും ഉയർന്ന ക്വാളിഫിക്കേഷൻ വേണമെന്നുള്ള ഒന്നുമില്ല, പക്ഷെ കമ്പാറ്റബിൾ ആയിട്ടുള്ള അക്കാഡമിക് ക്വാളിഫിക്കേഷൻ. പ്രായം, ഒരാൾ 32 മറ്റേയാൾ 20 നമ്മൾ പറഞ്ഞിരിക്കുന്ന 3-4 വയസ്സിന്റെ വ്യത്യാസമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രായം, ആരോഗ്യം, ഒരാൾ തടിച്ചും അജാനുബാഹുവും മറ്റത് ജീരകം പോലെയാണെങ്കിലോ? അർത്ഥം മനസ്സിലായി? ഈ 8 ലോജിക്കല്ലേ, ഇത് ലോജിക്കാ. ഇതാണ് നമ്മളുടെ പൂർവീകര് ഫോളോ ചെയ്തിരുന്ന 8. ഇനി നമുക്ക് അടുത്തൊരു വരി ഒന്ന് നോക്കാം. ഈ ജാതകം എന്ന് പറയുന്നത്, ജാതകം ഞാനിപ്പോ പറയാൻ പോണത് പൊരുത്തല്ല, ജ്യോതിഷം. ഇപ്പൊ പറയാൻ പോണത് ജ്യോതിഷം. ജാതകം എന്ന് പറയുന്നത് നമ്മുടെ പൂർവീകര് ആർബിട്രറിലി ഫിക്സ് ചെയ്ത കുറേ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജാതകം തന്നെ എഴുതിയിരിക്കുന്നത്. ജാതകത്തിൽ 3 പാർട്ട് ഉണ്ട്. ഒന്നാമത്തെ പാർട്ട് അസ്ട്രോണമി, അസ്ട്രോണമി അത് പ്യുവർ സയൻസാണ്. രണ്ടാമത്തെ പാർട്ട് പ്യുവർ മാത്തമാറ്റിക്സ്, അത് പ്യുവർ സയൻസാണ്. അസ്ട്രോണമി സയൻസാണ്, മാത്തമാറ്റിക്സ് സയൻസാണ്. മൂന്നാമത്തെ പാർട്ട് പ്രഡിക്ഷൻ പാർട്ടാണ്, അത് സയൻസേ അല്ല. അതിൽ സയൻസോ ലോജിക്കലോ റാഷണലോ എന്നുള്ളതില്ല. അത് നമ്മളുടെ പൂർവീകർ പറഞ്ഞത് നമ്മൾ അതേപോലെ എടുത്ത്
തിരിച്ചു നിങ്ങളോട് പറയും, അത്രേ ഉള്ളൂ. അപ്പോ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ളത് കൊടുത്തതെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേ ഉള്ളൂ, നമ്മൾ വരാഹമിഹിര ആചാര്യൻ AD 505 എഴുതിയ ബൃഹത് ജാതകവും ഹോരശാസ്ത്രയിലും പറഞ്ഞിരിക്കുന്നത് ഞാൻ നിങ്ങളുടെ അടുത്ത് വിവരിക്കുന്നു എന്നർത്ഥേ ഉള്ളൂ. അർത്ഥം മനസ്സിലായി? ECG എടുത്ത ആരുടെയെങ്കിലും ഒക്കെ ഹാർട്ട് ബീറ്റ് നോക്കുന്നമായി. ഈ ഡോക്ടർ അല്ല ECG ഉണ്ടാക്കിയത്, ECG ഡാറ്റ കയ്യിൽ കിട്ടി നോക്കിയിട്ട് തന്റെ ഹാർട്ടിന് കുഴപ്പമില്ല അല്ലെങ്കിൽ ഇനി കുഴപ്പമൊന്നും വരാനില്ല എന്ന് പറയുന്ന പോലെ. അപ്പൊ ഇദ്ദേഹം അല്ല ECG ക്രിയേറ്റ് ചെയ്തത്, ഒരു ഷീറ്റ് എടുത്ത് അദ്ദേഹം പറയുന്ന പോലെ. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഒന്ന് സമ്മറൈസ് ചെയ്യാം, വായിച്ചു നോക്കാം. രണ്ടാം, ഈ ഷീറ്റ് കിട്ടാത്തവരുണ്ടോ കയ്യില്? ഉണ്ടെങ്കിൽ പുറത്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൈ ഉയർത്തിയാൽ അവിടുന്ന് തരും. ഈ ഷീറ്റില്ലാതെ ഒരടി മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ജാതകത്തിലെ ഭാവചക്രം, ഗ്രഹങ്ങളുടെ കാരകത്വം, ഗ്രഹങ്ങളുടെ ഉച്ച നീച സ്വക്ഷേത്രങ്ങള്, ഭാവത്തിന്റെ ആധിപത്യം, രാശിയുടെ ആധിപത്യം, ഗ്രഹങ്ങൾ തമ്മിലുള്ള ബന്ധുത്വം, ശത്രുത്വം, മിത്രത്വം, ദൃഷ്ടി, ദശാ കാലത്തിന്റെ ദൈർഘ്യം, ദശയുടെ ക്രമം. ദശാകാലത്തിന്റെ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ സൂര്യദശ 6 വർഷം, ചന്ദ്രന്റേത് 10 വർഷം, ചൊവ്വയുടേത് 7 വർഷം. ഈ 6, 10, 7 എങ്ങനെയാ കിട്ടിയത്? അറിഞ്ഞൂടാ? എങ്ങനെയാ അറിഞ്ഞൂടാ? സൂര്യന്റെ കഴിഞ്ഞിട്ട്, ചന്ദ്രന്റെ കഴിഞ്ഞ്, ചൊവ്വയുടെ കഴിഞ്ഞ്, പിന്നെ ബുധനല്ല രാഹുവാണ്. അത് എന്തേ രാഹുവായി? അറിഞ്ഞൂടാ? നമ്മുടെ പൂർവികർ ചെയ്തിരിക്കുന്നതാണ്. ഇപ്പൊ വാഹനം ഇയാൾക്ക് ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ചൊവ്വ, ചൊവ്വയെ നോക്കണം. ചൊവ്വ വാഹന കാരകത്വമാണ്, ചൊവ്വ ഭൂമിയുടെ കാരകത്വം കൊടുത്തു, ചൊവ്വ ബ്ലഡ്, ചൊവ്വ ആയുധം, ചൊവ്വ ശക്തി, ചൊവ്വ ചുവന്ന കളറ്, ചൊവ്വ